ഹലോ, എല്ലാവർക്കും ട്രാവൽ ആട്ടോ ബയോഗ്രഫിയുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞങ്ങളുടെ ഓഫ് റോഡ് സെഗ്മെൻറ്റിൻ്റെ മൂന്നാമത്തെ വീഡിയോ ആണിത്. ഇപ്പോൾ ഞങ്ങളുള്ളത് പൂപ്പാറക്കടുത്തുള്ള ഇടുക്കിയിലെ പൂപ്പാറക്കടുത്തുള്ള മുള്ളന്തണ്ട് വ്യൂ പോയിൻറ്റ്, ഹിൽ വ്യൂ പോയിൻറ്റിലാണ്. മുള്ളന്തണ്ട് കുരിശുമല എന്നുമാണ് ഈ സ്പോട്ടിന് അറിയപ്പെടുന്നത്. അവിടെയാണ് വന്നിരിക്കുന്നത്. ഓഫ് റോഡാണ്, താർ ഉപയോഗിച്ചിട്ട് തന്നെയാണ് ഇപ്രാവശ്യം ഞങ്ങൾ ഓഫ് റോഡ് കയറാൻ പോകുന്നത്. ഇത് മൂന്നാമത്തെ ഓഫ് റോഡ്, താറിൻ്റെ ഓഫ് റോഡ് വീഡിയോ ആണ്. അപ്പോൾ വീഡിയോ ആദ്യം മുതൽ അവസാനം വരെ എല്ലാവരും കാണാൻ ശ്രമിക്കുക. ഞങ്ങളുടെ യാത്ര സ്റ്റാർട്ട് ചെയ്യാണ്. ഇതിൻ്റെ ഗൂഗിൾ മാപ്പ് ഞാൻ പറയണ്ടല്ലോ, കറക്റ്റ് എക്സാക്റ്റ് ലൊക്കേഷൻ തന്നെയാണ്, കറക്റ്റായിട്ടുള്ള സ്പോട്ടിൽ തന്നെ എത്തിക്കുന്നതാണ്. അപ്പോൾ വീഡിയോയിലേക്ക് പോകാം. ഒരു മിനിറ്റ് എന്തായാലും ഹെവി ടാസ്ക്കാണ്. നല്ല അടിപൊളി ഓഫ് റോഡാണ് നമുക്ക് കിട്ടിയേക്കുന്നത്. വീഡിയോ കാണാവുന്നതാണ്. നിർത്താൻ
അങ്ങനെ ഒരു ഏകദേശം ഒരു കിലോമീറ്ററോളം ഓഫ് റോഡ് കയറി വരുമ്പോൾ നമുക്ക് അത്യാവശ്യം റോഡ് കാണാം. ഇതേപോലെ കോൺക്രീറ്റ് റോഡാണ്. അപ്പോൾ ഇത് എവിടെ വരെ ഉണ്ടെന്ന് നമുക്കറിയില്ല, നമ്മൾ ആദ്യമായിട്ട് വരുന്നതാണല്ലോ. അപ്പോൾ എല്ലാവരും കയറിയിട്ട് യാത്ര സ്റ്റാർട്ട് ചെയ്യണം. കുറച്ച് ചെല്ലുമ്പോൾ നമുക്ക് കാണാം ഏറ്റവും മുകളിൽ മുള്ളൻതണ്ടിൻ്റെ ഏറ്റവും ടോപ്പിലേക്ക് കയറുന്നത് അത്യാവശ്യം ഹെവി ആയിട്ടുള്ളൊരു ഓഫ് റോഡും അതേപോലെ നല്ല ഹൈറ്റും ഉണ്ട്. അത്യാവശ്യം നല്ല ഉയരത്തിലിരിക്കുന്ന ഒരു മല തന്നെയാണ്. അപ്പോൾ അതിൻ്റെ മുകളിലേക്ക് എങ്ങനെ കയറാം എന്നുള്ളത് അവിടെ ചെന്നിട്ട് നോക്കാം. എന്തായാലും ഇനി നമുക്ക് വണ്ടിയിൽ കയറിയിട്ടുള്ള യാത്രയാണ്. ഇനി ഡാഷ്ബോർഡ് ഐഫോണില്ല. അപ്പോൾ യാത്ര ഇനി കോൺക്രീറ്റ് റോഡിലാണ്. ഇത് എവിടം വരെ ഉണ്ടെന്ന് അറിയില്ല, എങ്കിൽ തന്നെ കയറി നോക്കാം എവിടം വരെ പോകുന്നു. നാലുമല പോയതിന്റെ പകുതി ഇല്ലല്ലേ, ഒട്ടുമില്ല. അതൊക്കെ 4 ഒന്നും പോലും ഇല്ലാന്നാണ്. നാലുമല എന്നൊക്കെ പറയുന്നത് ഹെവി അല്ലായിരുന്നു. എന്തായാലും നല്ലൊരു ജീവിതത്തിൽ ഇതൊക്കെ ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു. നമുക്ക് കാണാൻ പറ്റാവുന്ന ഇതൊക്കെ കാണാൻ പറ്റുന്ന പോലും ഓർത്തതല്ല. നമ്മൾ താറെടുക്കും. ഈ താറ് ഉപയോഗിച്ചിട്ട് ഈ മലയുടെയൊക്കെ ഏറ്റവും മുകളിൽ 7 കിലോമീറ്റർ 8 കിലോമീറ്റർ നടന്ന് കയറാന്ന് പറഞ്ഞാൽ നടക്കുന്ന കാര്യമില്ലല്ലോ. കോൺക്രീറ്റ് റോഡ് 100 മീറ്റർ പോലും ഉണ്ടായില്ല കേട്ടോ. വീണ്ടും ഓഫ് റോഡിലേക്ക് എത്തിയേക്കാണ്. ഇവിടെ ചുറ്റും ഇങ്ങനെ സൈഡിലേക്ക് പാറയാണ്. കണ്ടോ, ഇവിടെ ഓക്കെയാണ്. ഇവിടെയൊക്കെ കണ്ടോ, ഇവിടെയൊക്കെ അത്യാവശ്യം ഒരു മീറ്ററോളം സ്പേസ് ഉണ്ട്. അത് കഴിഞ്ഞിട്ടാണ് കുഴികളും പൊക്കയൊക്കെ വരുന്നത്. എന്തായാലും കാണാൻ പറ്റും. നല്ല ഹെവി ഓഫ് റോഡാണ്. ഇതിവിടെ കോൺക്രീറ്റ് ആയിരുന്നു. ഇതൊക്കെ ഒലിച്ചു പോയതാണ്. കണ്ടോ, പകുതിയൊക്കെ കോൺക്രീറ്റ് ഉണ്ടോ. ഇറങ്ങൊന്നും വേണ്ടതില്ല. അതുകൊണ്ടല്ല അടിക്കുന്ന അതൊരു സൗണ്ട് കൊണ്ടോ. എന്തായാലും നല്ല വ്യൂ ആണ് ഏറ്റവും മുകളിലേക്ക് പോകുമ്പോൾ. നല്ല അടിപൊളി വീടുകളൊക്കെ ഉണ്ട്. മുള്ളൻതണ്ട് ലക്ഷ്യമാക്കിയുള്ള യാത്ര പോയിക്കൊണ്ടിരിക്കുകയാണ്. കുറച്ച് ഒരു എന്താ പറയുക, ഒരു 10-20 മീറ്റർ കോൺക്രീറ്റ് വീണ്ടും വന്നു. വഴി കാണാം നിങ്ങൾക്ക് ഇതിൽ. അത് കഴിഞ്ഞാൽ വീണ്ടും ഓഫ് റോഡാണ്. നോക്കട്ടെ, മഴ പെയ്തിട്ടുണ്ട് ഇന്നലേക്ക് അല്ലേ. ചെളിയൊക്കെ ഉണ്ട് അത്യാവശ്യം. ഇല്ല, സ്ലിപ്പൊന്നും ആയില്ല. ഇതിന് കയറി പോവാം. അപ്പോ എങ്ങനെയുണ്ട്? എന്നെ മാത്രം കാണാനുള്ള ഇതിലേക്ക് നോക്കുക, കാണാം അപ്പൂനെ യൂട്യൂബില് വീഡിയോ കാണുന്നുള്ളത്, അപ്പൂന്റെ മുഖം വരുന്നുള്ളത് അപ്പൂന് പരാതിയായിരുന്നു. അപ്പൊ ഇനിയുള്ള വീഡിയോകളിലൊക്കെ അപ്പു ഉണ്ടാവും. അപ്പൂനെ നമുക്ക് നാലുമലയിൽ പോയിട്ട് ഒരുപാട് ഉപകാരപ്പെട്ടോ. കാരണം അനൂപ് എന്നാണ് പേര്, അപ്പു എന്നാണ് വിളിക്കുന്നത്. അപ്പോൾ എന്താ പറയാ, ഒരു ലോറി ഡ്രൈവറാണ്, ടിപ്പറൊക്കെ ഓടിക്കുന്ന ഡ്രൈവറാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ വണ്ടി എങ്ങനെ കയറണം, എവിടെയൊക്കെ കല്ലിട്ട് കയറ്റാം, നമുക്ക് ഒരുപാട് ഹെൽപ്ഫുള്ളായിരുന്നു. എങ്കിൽ തന്നെ നാലുമല നല്ല ഹെവി ഓഫ് റോഡായിരുന്നു. നമുക്ക് അപ്പനെ കൊണ്ട് ഒരുപാട് യൂസേജ് ഉണ്ടായിരുന്നു നമുക്കവിടെ. എന്തായാലും വേനൽ മഴയൊക്കെ പെയ്തത് കൊണ്ട് അത്യാവശ്യം പച്ചപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതിനു മുമ്പ് പോയവരൊക്കെ വീഡിയോ പലതും കണ്ടപ്പോൾ ഇവിടെയൊക്കെ ഫുൾ കരിഞ്ഞ് ഉണങ്ങി നിൽക്കുന്ന ഒരവസ്ഥയായിരുന്നു. എങ്കിലും തന്നെ നല്ല മാറ്റമുണ്ട്. വേറെ ആരും പോയതായിട്ട് കാണുന്നില്ല. പക്ഷേ ടയറിന്റെ പാടൊക്കെ ഉണ്ട്. ജീപ്പ് എന്തൊക്കെ കയറി പോയതായിട്ട്. മുകളിൽ ചെന്ന് കഴിഞ്ഞാൽ അറിയാം നമുക്ക് ആരൊക്കെ ഉണ്ട് എന്നുള്ളത്. വീണ്ടും ഒരു കുത്തനെയുള്ളൊരു റോഡെത്തിയേക്കാണ്. അവിടെ ക്യാസിട്ടാക്കാം വായി വളവന്നു ഓഫ് റോഡാണോ നോർമൽ റോഡാ? ഷെജീബേ, വണ്ടിയിൽ വെച്ച് പറഞ്ഞില്ലേ, അതിൽ എന്റെ മുഖം കാണാൻ പറ്റണ്ടായിരുന്നോ? 3 പേരുണ്ടായില്ലേ? എന്നാലും അപ്പൂന്ന് പറയുമ്പോൾ ഞാനല്ലേ ഉള്ളൂ, ബാക്കിയുള്ളവർക്ക് അപ്പൂല്ലല്ലോ. നമുക്ക് കുഴപ്പമില്ല. കണ്ടപ്പോൾ നമ്മൾ എക്സ്പെക്ട് ചെയ്തതിനേക്കാളും അത്രയൊന്നുമില്ല. എങ്കിൽ തന്നെ കയറി പോവാം. ഈ കാണുന്ന വളവ് മാത്രമേ ഉള്ളൂ. യെസ്, നീ റെഡൊക്കെ ഇട്ടാണ് പുഷ്പിക്കിറങ്ങിയത്. ഗൈസ്, ഞങ്ങൾ രാവിലെ 5:30 യാത്ര ആരംഭിച്ചാണ്.
ഈ കാണുന്ന അഗി എന്ത് ചെയ്താൽ വിളിച്ചാൽ ഫോൺ എടുക്കൂല. ഫോൺ സ്വിച്ച് ഓഫ് ആക്കിയിട്ട് കിടന്നുറങ്ങി. അങ്ങനെ ഞങ്ങൾ പകുതി എത്തിയപ്പോഴേക്കും ആളെ നമ്മൾ തിരിച്ച് വിളിച്ചാരനും കൊണ്ട് മാത്രം പോയി പിക്ക് ചെയ്ത് കൊണ്ടുവന്നതാണ്. ഏതാ സൈഡിൽ നിന്ന് ഐഫോൺ യൂസ് ചെയ്യാറില്ല? ഐഫോൺ യൂസ് ചെയ്യാറില്ല? ഞാൻ 2 ആഴ്ച പഠിച്ചു. ഗൈസ്, ഞങ്ങൾ പകുതി എത്തിയപ്പോഴേക്കും അത്യാവശ്യം കോടയൊക്കെ ഇറങ്ങി തുടങ്ങിയിട്ടുണ്ട്. എന്തായാലും ഇന്നലെ രാത്രി ഇന്ന് രാവിലെയൊക്കെ ഇവിടെ മഴ ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല മഞ്ഞ് കിട്ടുന്നുണ്ട്. സമയം ഏകദേശം 11 മണി ആകാറായി. പക്ഷെ വെയിലോ കാര്യങ്ങളോ ഒന്നുമില്ല. മഞ്ഞ് ഇറങ്ങി നല്ല കോട ഇറങ്ങി തുടങ്ങിയിട്ടുണ്ട്. അപ്പോ യാത്ര തുടർന്നാലോ? അനീഫേ വണ്ടി എടുക്ക്. മുള്ളന്തണ്ട്, പൂപ്പാറ മുള്ളന്തണ്ട്. മുള്ളൻകൊഴിന്ന് കടിക്കരുത് കേട്ടോ. ഡയറക്ടർ സാർ, എങ്ങനെയാണ് നമ്മൾ ഷൂട്ട് ചെയ്യേണ്ടത്? ക്യാമറ ഇവിടെ വെക്കണം. താറ് വെള്ളം ചാടുന്നതിനൊപ്പം തന്നെ ക്യാമറയും വെള്ളത്തിലേക്ക് ചാടണോ? കുറച്ചുകൂടി ബാക്ക് പോ. നമ്മള് വേറെ എങ്ങും പോകാനല്ല, അതുകൊണ്ട് പതുക്കെയൊക്കെ പോയാൽ മതി. അത്യാവശ്യം നല്ല ക്ലൈമറ്റും ഉണ്ട്. അടുത്തതായി റീൽസിന് സെക്ഷനാണ്. ട്രാവൽ ഓട്ടോബയോഗ്രഫി സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഇൻസ്റ്റാഗ്രാമിൽ ഞങ്ങളുടെ താറിന്റെ റീൽസ് ഒക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റും. ആ വായോ. ആ റീൽസ് എടുത്തതിന്റെ റിസൾട്ടാണ് കാണുന്നത്. ആകെ ചെളി. വൈഫൈയിലാണ് കണ്ടിന്യൂ. ഇത് ഫോട്ടോയാണോ? അടിയിൽ പ്ലേ ചെയ്യും. ഇൻസ്റ്റാഗ്രാമിലൊക്കെ റീൽസ് ഇടുന്ന ആളുകൾക്കൊക്കെ വരാൻ പറ്റിയ സ്പോട്ടാണ് നമ്മുടെ പൂപ്പാറയുള്ള മുള്ളന്തണ്ട് എന്ന് പറയുന്ന ഈ വ്യൂ പോയിന്റ്. ഇത് ഹിൽ വ്യൂ പോയിന്റ് ആണ്. നമുക്ക് ഏകദേശം എത്ര അടി ഹൈറ്റ് ഉണ്ടെന്ന് അറിയില്ല. നമ്മളിവിടെ ആരെയും കണ്ടിട്ടില്ല. നോർമൽ നാട്ടുകാരെ പോലും നമുക്ക് ഇവിടെ കാണാൻ സാധിച്ചില്ല. ഇടുക്കിയിൽ ഓഫ് റോഡ് സ്പോട്ടുകൾ തന്നെ ഏകദേശം നമ്മൾ ഒരു 10-40 മുകളിൽ ഓഫ് റോഡ് മാത്രം കയറാവുന്ന സ്പോട്ടുകളുണ്ട്. അതും യൂട്യൂബും മറ്റും കാര്യങ്ങളിൽ സോഷ്യൽ മീഡിയകളിലൊക്കെ ഫേമസ് ആയ സ്പോട്ടുകൾ. പ്രൈവറ്റ് പ്രോപ്പർട്ടികൾ നമ്മളിതുവരെ കാണാത്ത ഒരുപാട് സ്പോട്ടുകളും ഇടുക്കിയിലുണ്ട്. ഇതൊക്കെ നമുക്ക് എക്സ്പ്ലോർ ചെയ്യാൻ സാധിക്കുമെന്നുള്ള വിശ്വാസത്തിലാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ വീഡിയോ മാക്സിമം ഷെയർ ചെയ്യുക, ഫ്രണ്ട്സിനെ കൊണ്ട് നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യിക്കുക. അപ്പോൾ ഇനിയും ഇതേപോലെ ഞങ്ങളുടെ ഓഫ് റോഡ് സെഗ്മെന്റിന്റെ പുതിയ വീഡിയോസും ഉടൻ തന്നെ വരുന്നതായിരിക്കും. യൂട്യൂബിൽ ഇടാനാണെങ്കിൽ അങ്ങനെ മുമ്പിൽ ഇരിക്കില്ലടാ. ഇച്ചിരി കൂടി ഇട്ടാലേ ഈ സൈഡും കൂടി കിട്ടണ്ടേ. ഇതിപ്പോ ടയർ മാത്രം. റീൽസിനുള്ള സെറ്റപ്പാണ് അവന്മാർ ചെയ്യുന്നത്. ഇൻസ്റ്റാഗ്രാമിൽ ഏതൊക്കെ മോഡലിൽ ഏതൊക്കെ രീതിയിൽ വീഡിയോ എഡിറ്റ് ചെയ്തിടാമെന്നുള്ള ആശയവുമായിട്ടാണ് അഗിയും ബാദുഷായും വന്നിരിക്കുന്നത്. ടയറിൻ്റെ ബമ്പറിൽ കയറുന്ന ടയറിൻ്റെ വീഡിയോ ആണ് എടുക്കുന്നത് ഗോപ്രോയിൽ. മുള്ളനാട്ടിലേക്ക് വരുമ്പോൾ ഇവിടെ റിസോർട്ട് എന്തോ സെറ്റപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് ആളുകൾ ഇവിടെ പണിതുകൊണ്ടിരിക്കുകയാണ് ബിൽഡിങ്ങൊക്കെ. ഇവിടെയൊക്കെ റിസോർട്ട് ഒന്ന് സെറ്റപ്പൊക്കെ വരുന്നുണ്ട്. എന്തായാലും മുള്ളനാട് ഭാവിയിൽ വരും കാലങ്ങളിലൊക്കെ ഫേമസ് ആവാൻ പറ്റിയ
സ്പോട്ടാണ്. ഓഫ് റോഡ് ട്രക്കിംഗ് ഒക്കെ താല്പര്യമുള്ളവർക്ക്. അല്ലാതെ നടന്നും കയറി വരാം, വല്ല ദൂരമൊന്നുമില്ല, 1-2 കിലോമീറ്ററാണ് ദൂരമുള്ളത്. അതുകൊണ്ട് തന്നെ കയറി വരാൻ പറ്റിയ സ്പോട്ട് കൂടിയാണ് മുള്ളൻതണ്ട് എന്നുള്ളത്. ഇവിടെ പണിയൊക്കെ നടക്കുന്നുണ്ട്. ഇവിടെ നൈറ്റ് നമുക്ക് BBQനുള്ള സെറ്റപ്പൊക്കെ ഇവിടെ കാണുന്നുണ്ട്. എങ്കിൽ തന്നെ ഇവിടെ പണി നടക്കുന്നൊരു സ്പോട്ടാണ്. ഭാവിയിലൊക്കെ ഇവിടെയൊക്കെ അത്യാവശ്യം ട്രക്കിങ്ങിന് വരുന്നവർക്ക് താമസിക്കാനോ അല്ലെങ്കിൽ ഫുഡ് കാര്യങ്ങൾക്ക് ഹോം സ്റ്റേ ഫെസിലിറ്റി എല്ലാം ഇവിടെ അവൈലബിൾ ആയിരിക്കും. ഫില്ലറൊക്കെ അടിച്ച് വെച്ചിട്ടുണ്ട്. ആ കാണുന്നതാണ്, നമുക്ക് ദൂരെ നിന്ന് നോക്കി കാണാം. നമ്മൾ ഏകദേശം എത്താറായിട്ടുണ്ട്. ആ ദൂരെ കാണുന്ന സ്പോട്ടാണ് ഈ പറയുന്ന മുള്ളൻതണ്ട് കുരിശുമല എന്ന് പറയുന്ന സ്പോട്ട്. അങ്ങോട്ടേക്കാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ നമ്മളുടെ സ്പോട്ടിലേക്ക് എത്തിച്ചേരാനുള്ള ലാസ്റ്റ് കടമ്പ, ലാസ്റ്റ് സ്റ്റേജാണ്. അത് നല്ലൊരു ഹെവി സ്റ്റേജ് തന്നെയാണ്. അങ്ങോട്ടേക്കാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. വണ്ടി പുറകെ വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഇവിടെ എന്താണ്, ഇവിടെ ആരും ഇല്ല കേട്ടോ. ഏറ്റവും ഞങ്ങൾ വിചാരിച്ചു ടയറിൻ്റെ പാടൊക്കെ കണ്ട് വിചാരിച്ചു ആരെങ്കിലുമൊക്കെ ഉണ്ടാവുമെന്ന് വിചാരിച്ചു. ചിലപ്പോൾ ആരെങ്കിലുമൊക്കെ ഇന്നലെ രാത്രി വന്ന് സ്റ്റേ അടിച്ചിട്ട് ചിലപ്പോൾ രാവിലെ ഇറങ്ങി പോയിട്ടുണ്ടാവും. എങ്കിൽ തന്നെ ഞങ്ങൾ ആരെങ്കിലും ഉണ്ടാവുമെന്ന് വിചാരിച്ചു വന്നു. പക്ഷെ ഒരു മനുഷ്യ കുഞ്ഞു പോലും ഇവിടെ ഇല്ല. ഇവിടെ കുറേ വീടുകൾ കയറി വരുമ്പോൾ കാണുന്നുണ്ട്, മുകളിൽ റിസോർട്ടിൻ്റെ പണിയെടുക്കുന്നുണ്ട് എന്നല്ലാതെ വേറെ ഒരാൾ പോലും ഇല്ല. മുള്ളൻതണ്ടിൻ്റെ ഏറ്റവും ലാസ്റ്റ് സ്റ്റേജ് എന്ന് പറഞ്ഞാൽ അതൊരു ഹെവി സ്റ്റേജ് തന്നെയാണ്. എന്താണ് ആ കാണുന്നതാണ് മുള്ളൻതണ്ട്. ഈ മുള്ളൻതണ്ടിൻ്റെ ലാസ്റ്റ് സ്റ്റേജാണ്. ഇതെങ്ങനെ മുകളിലേക്ക് താറ് കയറ്റുമെന്നുള്ള കാര്യത്തിലാണ് നമുക്ക് ഡൗട്ടുള്ളൂ. എങ്കിൽ തന്നെ നമ്മൾ കയറി നോക്കാൻ പോവാണ്. ഇത്രയും ലോങ്ങിലാണ് മുള്ളൻതണ്ട് ഇവിടെ നിന്ന് സ്ഥിതി ചെയ്യുന്നത്. അതിൻ്റെ ഏറ്റവും മുകളിൽ ആ കാണുന്ന കുരിശ് കണ്ടോ, അവിടെ എത്തിക്കഴിഞ്ഞാൽ മുള്ളൻതണ്ട് ഫിനിഷ്ഡായി. അവിടെ നമുക്ക് ടെൻ്റൊക്കെ അടിച്ച് സ്റ്റേ ചെയ്യാൻ പറ്റിയ സ്പോട്ടാണ്. അതുപോലും കാണാൻ പറ്റില്ല. നിർത്താൻ നോക്കി പോട്ടോ. ഹലോ ഗൈസ്, അങ്ങനെ ഒരുപാട് നേരത്തെ പ്രയത്നത്തിന് ശേഷം, ഒരുപാട് നേരത്തെ ഹെവി ടാസ്കിന് ശേഷം
ഞങ്ങൾ മുള്ളൻതണ്ടിൻ്റെ ഏറ്റവും ടോപ്പ് ഡെസ്റ്റിനേഷനിലാണ് എത്തിയേക്കുന്നത്. ഈ ടോപ്പിലേക്കുള്ള റോഡ് നിങ്ങൾക്ക് വീഡിയോയിൽ കാണാം. അത് എങ്ങനെയാണ് കയറ്റിയെന്നുള്ളത് ഞങ്ങൾക്ക് മാത്രമേ അറിയാമുള്ളൂ. ഹെവി ടാസ്ക് ആയിരുന്നു. എങ്കിൽ തന്നെ ആ ടാസ്ക് ഞങ്ങൾ കംപ്ലീറ്റ് ചെയ്ത് ഏറ്റവും ടോപ്പ് ഡെസ്റ്റിനേഷനിലാണ് എത്തിയിരിക്കുന്നത്. മുകളിൽ ചെന്ന് കഴിയുമ്പോൾ നമുക്ക് വീഡിയോയിൽ ബാക്കിൽ കാണാൻ പറ്റുന്നത് പോലെ തന്നെ ഒരു കുരിശു മല, ഇതാണ് മലയുടെ മുകളിൽ കുരിശ് സ്ഥാപിച്ചിട്ടുണ്ട്. ഇതാണ് കുരിശുമല എന്നതുകൊണ്ടാണ് ഈ പേര് കൊണ്ട് അറിയപ്പെടുന്നത്. അതേപോലെ തൊട്ട് താഴെയും ഇതേപോലെ നമുക്കൊരു കുരിശ് നമുക്ക് കാണാൻ പറ്റും. അങ്ങനെ 2 കുരിശുകളാണ് ഇവിടെ സ്ഥാപിച്ചിട്ടുള്ളത്. അപ്പോൾ എന്തായാലും വന്നത് വെറുതെ ആയില്ല, നല്ല ഹെവി സ്പോട്ട് തന്നെയാണ്. വന്നു കഴിയുമ്പോൾ നമുക്കൊരു വ്യൂ പോയിൻ്റ് കൂടി കാണാനുണ്ട്, മുള്ളൻതണ്ട് വ്യൂ പോയിൻ്റ്. അവിടെയാണ് ഇപ്പോൾ നമ്മുടെ വണ്ടികളൊക്കെ പാർക്ക് ചെയ്തിട്ടേക്കുന്നത്. അവിടെ ചെന്ന് നമുക്ക് നല്ല കാറ്റൊക്കെ കൊണ്ട് കുറച്ച് നേരം റെസ്റ്റ് എടുക്കാൻ പറ്റുന്ന സ്പോട്ടാണ്. അതേപോലെ രാത്രിയൊക്കെ വന്നു കഴിഞ്ഞാൽ നമുക്കിവിടെ ടെൻ്റ് അടിക്കാനുള്ള സ്പേസ് കൂടിയാണ്. രാത്രി ടെൻ്റൊക്കെ അടിച്ച് രാവിലെ നമുക്ക് ഇവിടുന്ന് നല്ല ക്ലൈമറ്റുള്ള നല്ല തണുപ്പുള്ള കോടയുള്ള സമയത്തൊക്കെ ഈ മലയുടെ മുകളിൽ നിന്ന് ഇറങ്ങി പോകാമെന്ന് പറയുമ്പോൾ നല്ല അടിപൊളി ഒരു എക്സ്പീരിയൻസ് തന്നെയായിരിക്കും. ഇതൊക്കെ നമ്മൾ ജീവിതത്തിൽ ഇതൊക്കെ നമുക്ക് കണ്ട് അനുഭവിക്കേണ്ട സ്പോട്ടുകൾ തന്നെയാണ്. മുള്ളൻതണ്ട്, നാലുമല, അങ്ങനെ ഒരുപാട് ഓഫ് റോഡ് ഉണ്ട്. മലമണ്ട, അതേപോലെ ഒരുപാട് സ്പോട്ടുകൾ നമ്മുടെ ഇടുക്കി ജില്ലയിൽ തന്നെ നമുക്ക് ഒരുപാട് കാണാനുണ്ട്. ഇതൊക്കെ ഏറ്റവും ടോപ്പ് ഹെവി ടാസ്ക് ആയിട്ടുള്ള ഓഫ് റോഡാണ് ഉറുമ്പിക്കര. ഇതൊക്കെ നമ്മുടെ ഇടുക്കി ജില്ലയിലാണ് ഉള്ളത് എന്നുള്ളതാണ് ഏറ്റവും സന്തോഷകരമായ കാര്യം. നമുക്കിതെല്ലാം കവർ ചെയ്യണം, ഇതെല്ലാം നമുക്ക് കയറാനുള്ള സ്പോട്ടുകൾ കൂടിയാണ്. അപ്പോൾ വ്യൂ പോയിന്റിലേക്കൊന്ന് പോയി നോക്കാം. എന്താണ് അവിടുത്തെ കാഴ്ചകൾ എന്ന് കാണാം. ഇതിൻ്റെ മുകളിൽ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് താഴെയുള്ള ഒരുപാട് പ്രദേശങ്ങൾ, രാജാക്കാട് തുടങ്ങിയിട്ടുള്ള ഒരുപാട് പ്രദേശങ്ങൾ നമുക്ക് ഇതിൻ്റെ മുകളിൽ നിന്ന് കാണാൻ പറ്റും. ഇതാണ് മുള്ളൻതണ്ട് വ്യൂ പോയിൻ്റ്. കുരിശുമലയുടെ തൊട്ടപ്പുറത്താണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. നമുക്കിവിടെ വന്നു കഴിഞ്ഞാൽ നല്ല അടിപൊളി ക്ലൈമറ്റ് ആണെങ്കിൽ ഇതൊക്കെ നമുക്ക് കാണാൻ പറ്റും. ഇപ്പോൾ എന്തായാലും ഉച്ചയായി, ഏകദേശം 12:30 കഴിഞ്ഞു. പക്ഷേ ഇവിടെ നല്ല തണുപ്പാണ്. കോടയൊക്കെ അത്യാവശ്യം കോട ഇറങ്ങി തുടങ്ങിയിട്ടുണ്ട്. രാവിലെയും ഇന്നലെയൊക്കെ മഴയുള്ളത് കൊണ്ടാണ് കോട വരുന്നത്. ഇപ്പോൾ വേനൽക്കാലം ആയതുകൊണ്ട് നമുക്ക് കോട പ്രതീക്ഷിച്ച് ആരും വരരുത്. മഴക്കാലമാണെങ്കിൽ ഇതെല്ലാം ഓക്കെയാണ്. പക്ഷേ നമുക്ക് മഴക്കാലങ്ങളിലൊന്നും ഇങ്ങോട്ടേക്ക് കയറി വരാൻ പറ്റില്ല. മഴക്കാലത്തൊന്നും നമുക്കിതിൻ്റെ മുകളിലേക്ക് കയറാൻ പറ്റില്ല. കാരണം ചെളിയൊക്കെ നിറഞ്ഞിട്ട് വണ്ടിയൊന്നും ടയറൊന്നും ഗ്രിപ്പ് പിടിക്കില്ല, തന്നെ താഴത്തേക്ക് പോവുക ചെയ്യുള്ളൂ. അപ്പോൾ വണ്ടി കയറാൻ പറ്റാത്തൊരു സാഹചര്യം മഴക്കാലങ്ങളിൽ ഉണ്ടാകുന്നുള്ളത് കൊണ്ടാണ് നമ്മൾ വേനൽക്കാലവും മഴക്കാലവും ഒക്കെ അതിൻ്റെ ഇടയിലുള്ള ഗ്യാപ്പിൽ നമുക്ക് ഇങ്ങനെയുള്ള സ്പോട്ടുകളൊക്കെ വിസിറ്റ് ചെയ്യാൻ പറ്റുന്നത്. അപ്പോൾ എന്ത് തന്നെയായാലും നല്ല അടിപൊളി വ്യൂ ആണ്. ഇതിൻ്റെ ഡ്രോണിലെ ഷൂട്ടുകൾ നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാകും. ഞങ്ങൾ വണ്ടി കയറി വന്നത് മുഴുവൻ ഡ്രോണിലാണ് ഷൂട്ട് ചെയ്തത്. കാരണം അത്രയും ഹെവി ടാസ്ക് ആയതുകൊണ്ട് ഒരുപാട് നേരം മൊബൈലിലോ അല്ലെങ്കിൽ ക്യാമറകളിലോ അത് ഷൂട്ട് ചെയ്യാൻ പറ്റാത്തത് കൊണ്ട് അത് മൊത്തം ഞങ്ങൾ ഡ്രോണിലാണ് അത് ഷൂട്ട് ചെയ്തെടുത്തത്. നിങ്ങൾക്ക് ആ വീഡിയോ കാണുമ്പോൾ മനസ്സിലാകും. വ്യൂ പോയിൻ്റ് അടിപൊളി വ്യൂ പോയിൻ്റ് ആണ് കേട്ടോ. താഴത്തേക്ക് വരുന്നതോറും ഇതിൻ്റെ ആ ഒരു ഭംഗി നമുക്ക് ആസ്വദിക്കാൻ പറ്റും. താഴെ കാണുന്നൊരു പാറ കണ്ടോ, അവരെ ബാദും അപ്പവും ഒക്കെ അവിടെ പോയിരുന്ന് ഫോട്ടോസൊക്കെ എടുക്കുന്നുണ്ട്. അവിടെ ചെന്നാൽ നല്ല അടിപൊളി ആംബിയൻസ് ആണെന്നാണ് പറയുന്നത്. അപ്പോൾ എന്തായാലും നമുക്കൊന്ന് ചെന്ന് നോക്കാം അവിടുത്തെ അവസ്ഥ എന്താണെന്നുള്ളത്. യാ മോനെ, നൈസാണല്ലോ. എന്തായാലും വന്നത് വെറുതെ ആയില്ല അല്ലേ? ലാസ്റ്റത്തെ ആ പാറയുടെ മുകളിൽ കയറുന്ന അടിപൊളിയല്ലേ?
മുള്ളൻതണ്ട് വ്യൂ പോയിന്റിലെ എല്ലാ ഡ്രോൺ ഷോട്ടുകളും കഴിഞ്ഞ് ഞങ്ങൾ നേരെ ഞങ്ങളുടെ വാഹനം പാർക്ക് ചെയ്തയിടത്തേക്ക് പോവുകയാണ്. ഓക്കെ കോട്ടെ കടിക്കോട്ടെ എന്നിട്ടേണ്ടാരും അങ്ങനെ മുള്ളൻതണ്ട് മല ഞങ്ങൾ മൊത്തം കീഴടക്കി ഞങ്ങളുടെ യാത്ര ഇവിടെ അവസാനിപ്പിച്ച് തിരിച്ചു പോവാണ്. അപ്പോൾ തിരിച്ചിറങ്ങുന്നതും ചെറിയ ടാസ്ക്കാണ്. എന്താണെന്ന് നോക്കാം, എവിടം വരെ എത്തും നോക്കാം. അപ്പോൾ വീഡിയോ ആദ്യം മുതൽ അവസാനം വരെ കണ്ട എല്ലാവർക്കും നന്ദി. പുതിയ ഓഫ് റോഡ് വീഡിയോയുമായി ഞങ്ങൾ ഉടൻ വരുന്നതാണ്. ഞങ്ങളുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ ഫ്രണ്ട്സിനെ കൊണ്ടും സബ്സ്ക്രൈബ് ചെയ്യിപ്പിക്കുക. ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ, അതേപോലെ ഫേസ്ബുക്ക് പേജ്, ഇൻസ്റ്റാഗ്രാം എല്ലാം ഫോളോ ചെയ്യുക.